ഹലോ എവരിവൺ, ഞാൻ അശ്വതി. കഴിഞ്ഞ 100 വർഷത്തിൽ തന്നെ ഹ്യൂമൻ ഹിസ്റ്ററിയിലുണ്ടായ വളരെ വലിയ 2 കടൽ ട്രാജഡി. അന്നും ഇന്നും ഒരേ സ്ഥലം, തൗസൻഡ്സ് ഓഫ് കിലോമീറ്റേഴ്സ് ഡെപ്തുള്ള അറ്റ്ലാന്റിക് ഓഷ്യൻ. സൂര്യപ്രകാശം പോലെ ഡെപ്തിലെത്താത്ത, മനുഷ്യർ പോലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത വളരെയധികം സ്പീഷീസുകൾ അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ ഡെപ്തുകളിലുണ്ട്. ഒരു നോർമൽ മനുഷ്യനെ ആ ഡെപ്തിൽ ഇറക്കി നിർത്തുവാണെങ്കിൽ വിത്തിൻ 2-3 മില്ലി സെക്കൻഡ്സ് പേസ്റ്റായി പോകും. അത്ര വളരെ വലിയ പ്രഷറാണ് വെള്ളത്തിനുള്ളത്. വേൾഡ് വൈഡുള്ള റിച്ച് പേഴ്സൺസ് ട്രാവൽ ചെയ്തിരുന്ന ടൈറ്റാനിക് 15 ഏപ്രിൽ 1912 ഒരു ഐസ്ബർഗിലിടിച്ച് കടലിനുള്ളിൽ സിങ്കാവുന്നത്. നീണ്ട 73 വർഷമെടുത്തു ടൈറ്റാനിക് അറ്റ്ലാന്റിക് ഓഷ്യനിൽ എവിടെയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും. അതിനുശേഷം മാത്രമാണ് ടൈറ്റാനിക് 2ആയി ബ്രേക്കായിട്ടാണ് സിങ്കായത് എന്ന് പോലും അറിഞ്ഞത്. ലോകത്തിൽ തന്നെ ധനികരായ 5 പേർ ഇപ്പോൾ ജീവനോടില്ല. കാരണം ടൈറ്റാനിക്കിനെ കാണണമെന്ന ആഗ്രഹത്തിൽ 2 കോടി രൂപ ചെലവഴിച്ചു ടിക്കറ്റ് എടുത്ത് ടൈറ്റൻ എന്നു പേരുള്ള ഒരു സബ്മറൈനിൽ ഇവർ ടൈറ്റാനിക്കിനെ കാണാൻ വേണ്ടി യാത്ര തിരിച്ച് 1 മണിക്കൂർ 45 മിനിറ്റ് ആയപ്പോഴേ ഇവരുടെ സിഗ്നൽ നഷ്ടമായി. ഇവരെ കാണാനില്ല എന്ന് ഒഫീഷ്യലി ഒരു SOS അയച്ച് തിരക്കി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവരെ സഞ്ചരിച്ചിരുന്ന ആ വാഹനം ഒരു ഇംപ്ലോഷൻ കാരണം തകർന്നു നഷ്ടമായി വിത്തിൻ മില്ലി സെക്കൻഡ്സ്. ഈ ഒരു വാഹനത്തിൻ്റെ ഡെബ്രീസ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നതുപോലും ഒരു വളരെ വലിയ ടാസ്ക് തന്നെയായിരുന്നു. 111 വർഷങ്ങൾക്ക് മുമ്പ് തകർന്ന ടൈറ്റാനിക്കിൻ്റെ 400 മീറ്റർ അകലെയാണ് ടൈറ്റൻ എന്നു പേരുള്ള ഈ സബ്മറൈൻ്റെ ഡെബ്രീസും കണ്ടെത്തിയത്. അത് വേണമെങ്കിൽ കോയിൻസിഡൻസ് എന്ന് പറയാം.